വെൽക്കം ടു ബിന്ദു ചിത്രം. ഇന്നും സാധാരണ പോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. 3:45 എഴുന്നേറ്റ് പിന്നെ രാവിലെ കുളിച്ച് അത് കഴിഞ്ഞിട്ട് വിളക്കുളി. ഇന്നെനിക്ക് പതിവിൽ നേരത്തെ തിങ്കളാഴ്ച എല്ലാ ദിവസവും 6 മണിക്ക് പോകണം. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി. അപ്പോൾ ചെറുപയർക്കറിക്കായിട്ടും ആദ്യം പ്രഷർ കുക്കറിൽ കുറച്ച് നെയ്യാണ് എടുക്കുന്നത് കേട്ടോ. നെയ്യല്ല വെളിച്ചെണ്ണ, ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. നെയ്യ് ഒഴിച്ചാൽ കുറച്ചും കൂടെ ടേസ്റ്റ്, അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചിട്ട്. അപ്പോൾ അതിൽ കടുക് പൊട്ടിച്ച്, കുറച്ച് ജീരകം പൊട്ടിച്ച്, പിന്നെ സവാള, പച്ചമുളക്, അതൊന്ന് അല്പം വഴന്ന് വരുമ്പോൾ തക്കാളി, കുറച്ച് തക്കാളിയും ഇട്ടിട്ട് വഴന്ന് വരുമ്പോൾ പിന്നെ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ഇവിടെ ഞാൻ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം മല്ലിപ്പൊടി, കുറച്ച് ജീരകപ്പൊടി, പിന്നെ ഗരം മസാല. ഇത്രയുമാണ്. ഈ പൊടികളൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചെറുപയറിട്ട്, ചെറുപയർ നേരത്തെ കുതിർത്തി വെച്ചിരിക്കുന്നതാണ് കേട്ടോ, ഒരു അരമണിക്കൂർ കുതിർത്തി വെച്ചിരിക്കുന്നതാണ്. ആ ചെറുപയറിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളമൊഴിച്ച്, ആവശ്യത്തിന് ഉപ്പിട്ട് പ്രഷർ കുക്കറിൽ വെന്ത് വരുമ്പോൾ വെള്ളം പോരെങ്കിൽ പിന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒന്ന് ഇളക്കി യോജിപ്പിച്ച്. പിന്നെ നമ്മൾ ആദ്യം താളിച്ചുകൊണ്ട് പിന്നെ താളിക്കേണ്ട കാര്യമില്ല. പിന്നെ മല്ലിയിലുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിൽ തൂകിയാൽ കുറച്ചും കൂടെ ടേസ്റ്റായി. അപ്പോൾ ഇത്രയാണ് 1 പോട്ട് ചെറുപയർ കറി, പിന്നെ ചപ്പാത്തി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു. പിന്നെ തുണി കഴിയേണ്ട ദിവസമാണ്, അപ്പോൾ അത് കുറച്ച് ഹറിബറിയാണ് നേരത്തെ പോകേണ്ടത് കൊണ്ട്. അപ്പോൾ തുണികളെല്ലാം വാഷിംഗ് മെഷീനിലിട്ട് അത് ഓൺ ചെയ്ത്, പക്ഷേ എനിക്കതൊന്നും വിരിക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല, അത് ഉച്ചയ്ക്ക് വന്നിട്ട് വിരിക്കാം എന്നുള്ളതിൽ. കുക്കിങ്ങിൻ്റെ ഇടയിൽ തന്നെ ഞാൻ പാത്രങ്ങളും കഴുകിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴുള്ള പാത്രങ്ങൾ അപ്പം കഴുകി വെച്ച്, പിന്നെ സിങ്കും അതിൻ്റെ പരിസരമൊക്കെ ഒന്ന് തുടച്ചിട്ട്, അത് കഴിഞ്ഞിട്ട് മോനിൽ 5 ബോക്സ് ഇത് തന്നെയാണ്, ചപ്പാത്തിയും ചെറുപയർ കറി തന്നെയാണ്. പിന്നെ എനിക്ക് വ്രതമായതുകൊണ്ട് ഇന്നലെ ഞാൻ പഴം പുഴുങ്ങിയതായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ പഴം എടുത്തു വെച്ചെങ്കിലും എനിക്ക് കഴിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ പുഴുങ്ങിയില്ല. പച്ചക്ക ഏത്തപ്പഴം കഴിക്കാൻ മടിയാണ്. അപ്പം പക്ഷേ എനിക്ക് കഴിക്കാൻ തോന്നിയിരുന്നില്ല, പിന്നെ പോകാൻ സമയമില്ല, എന്തോ വിശപ്പൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഒരു കോഫി കുടിച്ചിരുന്നു രാവിലെ, അതായിരുന്നു രാവിലത്തെ ഭക്ഷണം. പിന്നെ ഉച്ചയ്ക്ക് പതിവ് പോലെ അമ്പലത്തിലെ ചോറ്. അപ്പോൾ അതിന് വന്നിട്ട് ഒരു കറി അവിയൽ എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും, പക്ഷേ ഞാൻ വന്നപ്പോൾ 1:45 ആയിരുന്നു, അപ്പോഴും ഭയങ്കര വിശപ്പായിരുന്നു. പിന്നെ അത് സാധാരണ പോലെ തൈരും ചമ്മന്തിയും കൂട്ടി, ചമ്മന്തിപ്പൊടിയും കൂട്ടി കഴിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നെയും കുറച്ച് ജോലികൾ എനിക്കുണ്ടായിരുന്നു. വീഡിയോ കൂടി പിടിക്കുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് തിരക്കായിരിക്കും, സമയം പോരാതെ വരും. അപ്പോൾ കുറച്ച് ചിപ്സ് ഉണ്ടാക്കണമായിരുന്നു, അത് എൻ്റെ മോന് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നൊരു ട്രയൽ കുറച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്, ചിപ്സ് ഉണ്ടാക്കാനായിട്ട് പച്ചക്കായ കഴുകി അതിൻ്റെ തോല് കളഞ്ഞിട്ട് അത് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കും. പിന്നെ നമ്മൾ എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇത് ഈ മഞ്ഞൾ വെള്ളത്തിൽ നിന്ന് ഈ തോല് കളഞ്ഞ കായെടുത്ത് ഒരു തുണി കൊണ്ട് അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് അതിൻ്റെ വെള്ളം ഒപ്പിയിട്ട് അത് അരിഞ്ഞിടണം. പിന്നെ അതിൻ്റെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ ഒരു കില്ല് ഗ്ലാസ് സ്വരം വരും. ആ സ്വരം വരുമ്പോൾ അതിലേക്ക് ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർക്കുന്ന വെച്ചാൽ ഉപ്പുവെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. ആ പൊട്ടിത്തെറി കഴിയുമ്പോൾ അത് പാകമായി എന്നാണ്, കോരി മാറ്റാം. അപ്പോൾ അങ്ങനെ, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ചിപ്സ് ഒരു കുറച്ചുണ്ടാക്കി. നാളെ കുറച്ച് അധികം ഉണ്ടാക്കണം, ഇന്നൊരു ട്രയൽ നോക്കിയതാണ്. പിന്നെ വൈകിട്ടത്തേക്ക് എനിക്ക് ഒരു അവിയൽ ഉണ്ടാക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും സമയമില്ല, കാരണം രാവിലത്തെ തുണികളെല്ലാം വിരിച്ചത് ഇതിന് ശേഷമാണ്. ചിപ്സൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ഇടയിൽ അതിന് ശേഷമാണ് അതൊക്കെ ചെയ്തത്. അപ്പോൾ പിന്നെ ഞാൻ ചെയ്തെന്താണെന്ന് വെച്ചാൽ, എനിക്ക് കഴിക്കാനായിട്ട് ഈ പച്ചക്കായയുടെ തൊണ്ടുണ്ടല്ലോ, പച്ചക്കായയുടെ തൊണ്ട് ഒരു ചെറിയ തോരൻ പോലെ, അത് ശരിക്കും ചെറുപയർ, വൻപയർ അല്ലെങ്കിൽ പരിപ്പൊക്കെ കൂട്ടി വെക്കണമെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ എനിക്ക് സമയമില്ല, മടി, പിന്നെ എനിക്ക് മാത്രം കഴിക്കാനായതുകൊണ്ട് അത് പച്ചക്കായ അത് തോലും മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒഴിച്ച് അത് വേവിച്ചിട്ട് അതിലേക്ക് തേങ്ങയും ഒരു നുള്ളി ജീരകം ചതച്ചതും പച്ചമുളകും കൂടെ ഞാനൊന്ന് ഞരടി എടുക്കുകയാണ് ചെയ്തത്. ചതച്ചൊന്നുമില്ല, മിക്സി ജാറിലൊന്നും ഇട്ടില്ല. പിന്നെ എരിവ് പോരെന്നുണ്ടെങ്കിൽ അല്പം മുളക് പൊടി,
അതല്ലെങ്കിൽ പച്ചമുളക് തന്നെ മതി. ഇത് വെന്ത് വരുമ്പോൾ ഈ അരപ്പ് അതിലേക്ക് ചേർത്ത് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ചാൽ റെഡിയായി. പക്ഷേ ഇങ്ങനെ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, കാരണം പച്ചക്കായുടെ തൊണ്ട് മാത്രമല്ല ഉള്ളു അതിൽ. അപ്പം ചിലവർക്കേ ഇഷ്ടമാവുള്ളൂ, എനിക്കെന്തായാലും രാത്രി അത് മതി എന്ന് വെച്ച്. പക്ഷേ ഞാൻ വൈകിട്ട് ഒരു ചായ കുടിച്ചിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഷഷ്ടി വ്രതത്തിൻ്റെ ഭക്ഷണ രീതി. ഓരോ ദിവസവും പോകുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും 4:30 ആയി. ഇനി എനിക്ക് വൈകിട്ട്, അപ്പോൾ അതിനിടയിൽ വീട് തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ചിപ്സ് ഉണ്ടാക്കുന്നതിന് മുന്നേ വീട് തുടക്കലും ക്ലീനിങ്ങും കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ചെയ്തു. ഇനിയിപ്പോൾ വൈകിട്ട് മേല് കഴുകി വിളക്ക് കൊളുത്തണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളൊന്നും പഠിക്കാനുള്ള സമയമില്ല. ഓക്കെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.